ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുക്കിംഗ് ഒന്നുമല്ല, കുറച്ച് വീട്ടിലെ വിശേഷങ്ങൾ, ലോക്ക്ഡൗൺ ആയിട്ട് വീട്ടിലിരുന്ന് എന്തൊക്കെയാണ് പരിപാടികൾ ചെയ്യുന്നതെന്നുള്ളതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാനും, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇവിടെ ഇപ്പം മോന് ഓൺലൈൻ ക്ലാസ്സസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ പരിപാടി ഇത് തന്നെയാണ്, ഏകദേശം ഒരു 8 മണി ആകുമ്പോഴത്തേനും ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഞാൻ അധികം നേരം അങ്ങനെ സിസ്റ്റം കൊടുക്കാറില്ല, ജസ്റ്റ് അവനെല്ലാം ഒന്ന് കണ്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെ ഞാൻ സിസ്റ്റം തിരിച്ചു വാങ്ങിച്ചിട്ട് ഞാൻ തന്നെ എല്ലാം നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് അത് വെച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. കാരണം നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് അതിൽ അങ്ങ് ഇരിക്കും. അപ്പം അത് കാരണം ഞാൻ കൂടുതലും ഞാൻ ചെയ്തിട്ട് അവനെ പഠിപ്പിക്കുവാണ്. അപ്പോൾ വീഡിയോസ് ഉള്ളതൊക്കെ ഞാൻ ഇതുപോലെ കാണാനായിട്ട് വെച്ച് കൊടുക്കും, ബാക്കിയൊക്കെ ഞാൻ തന്നെ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പഠിപ്പിക്കുവാണ് ചെയ്യുന്നത്. അപ്പം ഇന്നും രാവിലെ 1-2 മണിക്കൂർ ഇതിനായിട്ട് ഇരിക്കേണ്ടി വരാറുണ്ട്. പിന്നിപ്പോൾ കുക്കിംഗ് കാര്യമായിട്ടൊന്നും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ സ്റ്റോർ റൂം മൊത്തം അലമ്പായിട്ട് കിടക്കുവാണ്, അപ്പം അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുക്കിംഗ് എന്ന് പറയാനായിട്ട് 2 നേരം കുക്ക് ചെയ്യുന്നുള്ളൂ. അതായത് രാവിലെ എന്തെങ്കിലും ഓട്സോ കോൺഫ്ലേക്സോ എന്തെങ്കിലും, ഉച്ചയ്ക്കാണ് മെയിനായിട്ട് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുന്നത്. അത് വൈകിട്ടത്തേക്കൂടെ മോന് കൊടുക്കും. ഞാനും അജയും ഇപ്പോൾ വൈകിട്ടൊന്നും കഴിക്കുന്നില്ല അങ്ങനെ. കാരണം നമ്മളിപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ, അപ്പം എക്സസൈസും ഒന്നും ഇല്ല, നടക്കാനും പോകുന്നില്ല. അപ്പം അതൊക്കെ കാരണം ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് കുക്കിംഗ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തത്. അപ്പം അത് കാരണം സ്റ്റോർ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണ്. പിന്നെ കുറേ കടയിൽ നിന്ന് ഇതുപോലെ സാധനങ്ങളൊക്കെ 1 മാസത്തേക്ക് വാങ്ങിച്ചതൊക്കെ അടുക്കിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചാൽ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാമെന്ന്. അപ്പോൾ ഇതുപോലെ വലിയൊരു ബാസ്ക്കറ്റിനകത്താണ് ഞാൻ പൊട്ടിക്കാത്ത ഇതുപോലത്തെ പാക്കറ്റൊക്കെ അടുക്കി അടുക്കി വെക്കുന്നത്. അപ്പം അതൊക്കെ ഒന്ന് അടുക്കി വെക്കുവാണ്. ഇവിടെ ഒരുപാട് ചിലവാകുന്ന കാര്യമാണ് ചെറുപയർ. ചെറുപയർ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം മുളപ്പിച്ച അല്ലെങ്കിൽ തോരനോ കറിയോ ഒക്കെ വെച്ച് കഴിക്കാറുണ്ട്. മോനും ഇഷ്ടമുള്ള കാര്യമാണ് ചെറുപയർ, വൻപയറൊക്കെ. അപ്പം അതൊക്കെ എപ്പോഴും 2 പാക്കറ്റൊക്കെ വാങ്ങിച്ചു വെക്കാറുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് മോൻ്റെ റൂമിലോട്ട് പോയി. അപ്പം KG 1 മുതലുള്ള ബുക്സൊക്കെ ഇങ്ങനെ മോൻ്റെ വെച്ചിരിക്കുമായിരുന്നു, ഇതുവരെ ഒന്നും കളഞ്ഞിട്ടില്ല. അപ്പൊ ഇപ്പൊ 4ാം ക്ലാസ്സായി. അപ്പൊ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് കളയാം, ഒരു സ്റ്റഡി ടേബിളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാം. അപ്പൊ എന്നും അവൻ എന്തെങ്കിലും ക്രാഫ്റ്റ് ഒക്കെ ചെയ്യും. അപ്പൊ അതിന്റെയൊക്കെ പേപ്പറും ഒക്കെ അവിടെ ഇവിടെയൊക്കെ തന്നെ കാണും. എപ്പോഴും എത്ര അടുക്കി വെച്ചാലും കുറെ കഴിയുമ്പോൾ അവിടെയൊക്കെ പേപ്പറൊക്കെ കാണും. അപ്പോൾ ഇന്ന് ഫുൾ ആ റൂം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഈ വീഡിയോ എടുക്കുന്ന ഒരു ദിവസമൊന്നും അല്ല കേട്ടോ, പല ദിവസങ്ങളായിട്ട് എടുത്ത വീഡിയോ ക്ലബ് ചെയ്ത് ഒന്നിച്ചാക്കിയിരിക്കുവാണ്. അപ്പോൾ ഇതുപോലെ സ്കൂൾ ബാഗ്സ് ഞാൻ കളയാറില്ല. ഞാൻ ഓരോ വർഷത്തെയും ബുക്കുകൾ ആ സ്കൂൾ ബാഗുകളിൽ തന്നെ ആക്കിയാണ് വെച്ചിരിക്കുന്ന കബോർഡിന്റെ താഴെ. അപ്പൊ ഇപ്പൊ കുറെ ബുക്സൊക്കെ ഞാൻ മാറ്റി കളയാനുള്ളതൊക്കെ മാറ്റി വെച്ചു. അത് കാരണം കുറെ ബാഗ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ ഒന്ന് അടുക്കി വെച്ചു. ഇത് കഴിഞ്ഞ 1 വർഷത്തെ സർക്കുലർ ആണ്. സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ള സർക്കുലർ. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ നോക്കാനായിട്ട് ആവശ്യമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് കളയാതെ വെച്ചിരുന്നതാണ്. അപ്പൊ അങ്ങനെ കുറെ സർക്കുലർ ഉണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് വാരി കളഞ്ഞു.
അപ്പൊ അങ്ങനെ ബാഗൊക്കെ കാലി ചെയ്ത സമയത്ത് കുറേ ഫയലൊക്കെ കിട്ടിയിട്ടുണ്ട്, അതെല്ലാം ഒന്ന് അടുക്കി വെച്ചു. പിന്നെ സ്റ്റഡി ടേബിളിൽ ഓരോ ഒരുപാട് സാധനങ്ങൾ അവൻ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോന്ന് ക്രാഫ്റ്റൊക്കെ ചെയ്യും, അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ഇഷ്ടം. അപ്പം അങ്ങനെ ചെയ്തതൊക്കെ അവിടെ എവിടെയൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ കുറേ പഴയതാക്കി എടുത്ത് ഞാൻ കളഞ്ഞു, ബാക്കിയൊക്കെ അടുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പഴയ ഡ്രസ്സൊക്കെ വെക്കുന്ന കബോർഡായിരുന്നു. അപ്പോൾ ഡ്രസ്സ് വെക്കാനായിട്ട് ഇപ്പം ഇൻബിൽഡ് കബോർഡ് ഉള്ളതുകൊണ്ട് അതിൽ മോൻ്റെ ബുക്സൊക്കെ വെച്ചിരിക്കുവാണ്, സ്റ്റോറി ബുക്സൊക്കെ. അപ്പോൾ കുറേ സ്റ്റോറി ബുക്സ് ഉണ്ട്, അവൻ നന്നായിട്ട് വായിക്കും, എപ്പോഴും വായിക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ കുറേ വായിച്ച് തീർന്ന ബുക്കുകളുണ്ട്, ഇപ്പോൾ അവൻ വായിക്കാത്ത ബുക്സ്, അതായത് അവൻ്റെ ഏജൊക്കെ കഴിഞ്ഞു അതിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള ബുക്സൊക്കെ മാറ്റിയിട്ട് ഇപ്പം വായിക്കുന്ന ബുക്സുകൾ മാത്രം ഞാനിന്ന് അടുക്കി പെറുക്കി വെച്ചു. അപ്പോൾ ഇപ്പം നല്ലതായിട്ട് സമയമുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യാനായിട്ടൊരു ചാൻസ് ആയിരുന്നു. പിന്നെ ഇത് കുറേ സ്റ്റേഷനറിയാണ്. ഇവിടെ സ്കൂൾ തുറക്കുന്നതിന് മുന്നേട്ട് ബാക്ക് ടു സ്കൂൾ ഓഫർ വരാറുണ്ട്. അപ്പം ആ സമയത്ത് ഞാൻ അത്യാവശ്യം സ്റ്റേഷനറി ഒക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട് ഓഫർ സമയത്ത്. അല്ലാത്ത സമയത്ത് ഞാൻ പോയി അങ്ങനെ വാങ്ങിക്കാറില്ല. പോകുന്ന സമയത്ത് അത്യാവശ്യം ഒരു വർഷത്തേക്ക് വേണ്ട സ്റ്റേഷനറിയൊക്കെ വാങ്ങിക്കും. അപ്പം നല്ല ഓഫറൊക്കെ ആണെങ്കിൽ കുറച്ചേറെ വാങ്ങിക്കാറുണ്ട്. ഇതിപ്പോൾ ഒരു രണ്ടാം ക്ലാസ്സിൽ വാങ്ങിച്ച സാധനങ്ങളാണ്, ഇപ്പം നാലാം ക്ലാസ് ആയി അവൻ. എന്നിട്ടും ഇതൊക്കെ ബാക്കിയുണ്ട്, പെൻസില്, ഷാർപ്നർ, ഇറേസർ, കളർ പെൻസിലുകൾ, ഗ്ലൂ, ഇതൊക്കെ എപ്പോഴും ഓഫറിൽ വരുമ്പം കുറച്ചേറെ വാങ്ങിച്ച് വെക്കും. ഇത് കുറച്ച് പേപ്പർ ക്ലിപ്പാണ്, പിന്നെ കുറച്ച് ഗൂഗ്ലി ഐസ് ഉണ്ട്. പിന്നെ ഇതുപോലെ കുറച്ച് സ്മൈലി ഞാൻ വാങ്ങിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അവൻ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഷർട്ടിൽ പിൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ അവനും ഹാപ്പിയാണ്, അങ്ങനത്തെ കാര്യങ്ങൾ പിന്നെ ചെയ്യാനായിട്ടുള്ള ഒരു എൻകറേജ്മെൻ്റ് എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടെണ്ണേ ബാക്കിയുള്ളൂ, അതൊന്ന് വാങ്ങിച്ച് വെക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ ചെറിയ ചെറിയ ഡബ്ബയിലാക്കി ഇങ്ങനെ വെക്കും. പിന്നെ കുറച്ച് കളർ പേപ്പർ വാങ്ങിച്ച് വെക്കും ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ, അതുപോലെ ഇതുപോലത്തെ പ്ലാസ്റ്റിക് സ്പൂണുകൾ. അപ്പോൾ അവന് ക്രാഫ്റ്റൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വെറുതെ വീട്ടിലിരിക്കുവാണ്, ടി വി അധികം അവനെ കാണിക്കാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ്റെ കൂടെ ഇരുന്ന് കുറച്ച് ആർട്ട് ആൻഡ് ക്രാഫ്റ്റൊക്കെ ചെയ്യുവാണെങ്കിൽ അവന് ഇഷ്ടമുള്ള ഒരു കാര്യമാണത്. മാത്രമല്ല കുറേ സമയം അങ്ങനെ അങ്ങ് പോയിക്കോളുമല്ലോ. അപ്പോൾ ടി വി ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞൊരു 2 മണിയാകുമ്പോഴേ ടി വി വെച്ച് കൊടുക്കാറുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് രാവിലെ ഇതുപോലെ ഓരോന്നൊക്കെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ ആ ക്ലീനിങ് ചെയ്ത ദിവസമല്ലോ കേട്ടോ, അതിൻ്റെ നെക്സ്റ്റ് ഡേ, അങ്ങനെ ഓരോരോ ദിവസമായിട്ട് എടുത്ത വീഡിയോസാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഞാൻ അതിൽ ചെറിയ ടെക്സ്റ്റുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. വലിയ ഹെഡിങ് അല്ല, ചെറിയ ചെറിയ ടെക്സ്റ്റുകൾ. എന്നിട്ട് നമുക്ക് അത് കാർഡ്ബോർഡിൽ ഒട്ടിക്കാം. അപ്പോൾ ചെറിയ 2 കഷ്ണം കാർഡ്ബോർഡ് ഞാൻ വെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവന് ആ പേപ്പർ കഷ്ണങ്ങൾ അതിൽ ഒട്ടിക്കുവാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ അവരെ എൻഗേജ് ചെയ്ത് നിർത്തുവാണെങ്കിൽ അവരുടെ ഒരു സമയം നന്നായിട്ട് സ്പെൻഡാവും. വെറുതെ ടി വി കണ്ടിരിക്കുമ്പം നമ്മൾ വിചാരിക്കും നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല അവർ ടി വി കണ്ടുകൊണ്ടിരുന്നുള്ളത്. പക്ഷെ അതൊക്കെ കണ്ണിനും മാത്രമല്ല അവർക്ക് തിങ്ക് ചെയ്യാനും ഒക്കെയുള്ളൊരു ചാൻസ് കുറയുവാണ് വെറുതെ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പം. അപ്പം എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചിലപ്പോൾ വീട് മെസ്സാവും, നല്ലതായിട്ട് അഴുക്കാക്കും ഒക്കെ ചെയ്യും. പക്ഷെ എന്നാലും അതൊക്കെ നമ്മളങ്ങ് ക്ലീൻ ചെയ്താൽ മതി. കുഞ്ഞുങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എൻഗേജ് ആയിട്ടിരിക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്.
അത് ഞങ്ങൾ അങ്ങോട്ട് ഉണങ്ങാൻ വെച്ചു ആ പേപ്പറൊക്കെ ഒട്ടിച്ചത്. അത് കഴിഞ്ഞിട്ട് പോപ്സിക്കൽ സ്റ്റിക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിതുപോലെ രണ്ട് സൈഡിലോട്ടും ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഒരു വശത്ത് നമുക്ക് ബലത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് സ്റ്റിക്സ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമ്പം അത് നല്ലതായിട്ട് ടൈറ്റായിട്ട് ഫിറ്റായിട്ട് ഇരുന്നോളും. ഇനി അതിൽ കുറച്ച് ഇതുപോലത്തെ സ്പോഞ്ചിൻ്റെ ഫ്ലവേഴ്സ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതിപ്പോൾ അടുക്കി പറിക്കിയപ്പോൾ കിട്ടിയതാണ്, പഴയതാണ്, അതിപ്പോൾ വാങ്ങിച്ചതൊന്നുമല്ല. അപ്പോൾ അത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും ഹാങ് ചെയ്യാം, നല്ല ഭംഗിയായിരിക്കും. അപ്പം ഞങ്ങൾ ആ പേപ്പറിൽ ഇപ്പം പെയിൻറ്റിങ് ചെയ്യുവാണ്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ബ്രാഞ്ചസ് വരച്ചിട്ട് അതിൽ രണ്ട് കിളികൾ ഇരിക്കുന്നതാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വരയ്ക്കുന്നുണ്ട്, അവനെ ഇടയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ സാധാരണ അക്രിലിക് പെയിൻ്റ് ആണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് പോസ്റ്റർ കളേഴ്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ ഇവിടെ അക്രിലിക് കളേഴ്സ് ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് അത് എടുത്തത്. അപ്പോൾ രണ്ട് കിളികളെ അവൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ വരച്ചത് കുറച്ച് വലുതായി പോയിട്ടുണ്ട്. ഒരു കിളി അതിൻ്റെ തലയെക്കാട്ടിൽ വലിയ ബീക്കൊക്കെ വരച്ച് വെച്ചിരിക്കുന്നു. എന്തോ ആയാലും സാരമില്ല, പിള്ളേർ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അപ്പോൾ അതങ്ങോട്ട് ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനു വേണ്ടിയുള്ള ഫ്രെയിമാണ് നീ ചെയ്യുന്നത്. ഇത് പേപ്പർ ഇതുപോലൊരു സ്ക്യൂറോ അല്ലെങ്കിൽ കനം കുറഞ്ഞ എന്തെങ്കിലും കമ്പ് പോലൊരു സാധനം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു കട്ടിയുള്ളൊരു വടി പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു എട്ടെണ്ണം ഉണ്ടാക്കിയിട്ട് രണ്ടെണ്ണം വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണത്. ഇതിനി ഒന്ന് ഒട്ടിച്ചതൊക്കെ ഒന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ അതിലോട്ട് കറുത്ത പെയിൻ്റ് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരെണ്ണം ചെയ്യുമ്പോൾ ഒരെണ്ണം ചെയ്യാനായിട്ട് അവരെ കൂടെ എൻഗേജ് ആക്കി നിർത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എൻ്റെ അടുത്ത് ഒത്തിരി പാരൻസ് ചോദിച്ചിരുന്നു, എന്തോ ആണ് വീട്ടിൽ ചെയ്യുന്നത്, ടി വി കണ്ടിരിക്കുകയാണോ? പാരൻസ് മാത്രമല്ല, ഇപ്പം നാട്ടിൽ ഫോൺ ചെയ്യുമ്പോഴും എല്ലാവരും ചോദിക്കും എന്തോ എപ്പോഴും ടി വി കണ്ടിരിക്കുകയാണോ മോന് എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തൊക്കെയാണ് ഞങ്ങൾ ഇവിടെ ചെയ്യുന്നതെന്നുള്ള കാര്യം ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. നമ്മൾ പെയിൻ്റ് അടിച്ചത് ഉണങ്ങി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു ഫ്രെയിമിൻ്റെ ഷേപ്പിൽ ഡയഗണലി ഒന്ന് കട്ട് ചെയ്തിട്ട് ആ കറക്റ്റ് സൈസിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ശരിക്കും ഒരു ഫ്രെയിം ചെയ്ത പോലെയൊക്കെ ഇരിക്കും. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ളതാണ്, കാണാനും നല്ല ഭംഗിയായിരിക്കും. വേഗണ്ട, ചെയ്ത് കഴിയുമ്പം ഇതിങ്ങനെ ഇരിക്കും. പിന്നെ വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ അവരെ നമ്മൾ കൂടെ നിർത്തുക ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ അവൻ ഓറഞ്ച് ജ്യൂസ് വേണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഡ്രസ് ജ്യൂസർ എടുത്ത് കൊടുക്കും, അവൻ തന്നെ അത് ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിച്ചോളും, കുടിച്ചിട്ട് ഗ്ലാസ് തിരിച്ച് കൊണ്ടുവയ്ക്കും. അപ്പോൾ ചെറിയ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യിക്കുക, അതിനൊക്കെ ഉള്ളൊരു അവസരമായിട്ട് ഇത് കാണുക. പിന്നെ ഇത് വേറൊരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ടാണ്. നമ്മൾ മുമ്പേ ചെയ്ത പോലെ തന്നെ ഇതുപോലത്തെ പൈപ്പ്സ് ഉണ്ടാക്കിയെടുക്കുക പേപ്പർ വെച്ചിട്ട്. ഇതിപ്പോൾ ഒരു 14 എണ്ണം എടുത്തിട്ടുണ്ട്. അത് 7 എണ്ണം നേരെ വെച്ചിട്ട് അതിൽ പശ പുരട്ടിയിട്ട് ബാക്കി 7 എണ്ണം ക്രോസ് ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ അങ്ങനെ ഒട്ടിച്ചെടുത്തു. ഇനി അതിൻ്റെ സൈഡിൽ എക്സ്ട്രാ കിടക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലൊരു ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു പേപ്പർ കപ്പ് എടുത്തിട്ടുണ്ട്, അതിനെ പകുതിയായിട്ട് കട്ട് ചെയ്യുക. അത് അതിൽ ഒട്ടിച്ചു വെക്കുക. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് പൂക്കൾ ഉണ്ടാക്കി വെക്കണം. അതിനായിട്ട് കുറച്ച് പേപ്പർ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുക, സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ ഇതുപോലെ വരയ്ക്കാം. വരച്ചിട്ട് അത് കത്രിക വെച്ചിട്ട് വെട്ടിയിട്ട് ഒരറ്റത്തുനിന്ന് ഇതുപോലെ ചുരുട്ടിയെടുത്താൽ നമുക്ക് നല്ല ഫ്ലവർ ആയിട്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് പച്ച പേപ്പറിൽ ഇതുപോലെ ഒട്ടിച്ച് തൂക്കിയിട്ടാൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ലോക്ക്ഡൌൺ വിശേഷങ്ങൾ. ക്രാഫ്റ്റുകൾ, പെയിൻറ്റിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആർട്ടിൻ്റെ ചാനൽ കാണാത്തവർ അതിൽ കയറുക, ഇഷ്ടപ്പെട്ടാൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബൈ.